ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തൊരു സാധനം അൺബോക്സ് ചെയ്യാണ്. വേറൊന്നുമല്ല, ലോറിയൽ പാരിസിൻ്റെ പ്രൊഫഷണൽ നൗറിഷിംഗ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ക്രീമാണ്. ഇത് ഫ്രിസി ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ സ്മൂത്ത് ആൻഡ് സ്ട്രെയിറ്റ് ആക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ആക്ച്വലി ഞാൻ എൻ്റെ തലയിൽ പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയതല്ല, സിസ്റ്ററിൻ്റെ തലയിൽ പരീക്ഷിക്കാൻ വാങ്ങിയതാണ്. അവൾ ഓണത്തിന് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ പാക്കറ്റ് ഇപ്പോൾ പൊട്ടിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പാക്കറ്റ് പൊട്ടിച്ച സ്ഥിതിക്ക് എൻ്റെ തല തന്നെ തേക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ ഒരു സ്മൂത്ത് സ്റ്റീം മാസ്ക് വരുന്നുണ്ട്. സെൽഫ് ഹീറ്റിംഗ് മാസ്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനത് കൈ കൊണ്ട് എടുത്തപ്പോൾ തന്നെ കൈക്കൊരു ഹീറ്റ് ഉണ്ട്. അത് സെൽഫായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. എൻ്റേത് നല്ല ഡ്രൈ ആയിട്ട് ഫ്രിസി ആയ ഹെയറാണ്. അപ്പോൾ എൻ്റെ തലയിലും ഇത് വർക്കൗട്ട് ആവും നോക്കാം നമുക്ക്. എൻ്റെ മുടിയുടെ ഇയർ ടു ഇയർ പോർഷൻ ഞാൻ സ്മൂത്തനിങ് ചെയ്താൽ പാർലറിൽ പോയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഒഴികെ ബാക്കി മുടിയൊക്കെ ഭയങ്കര ഡ്രൈയുമാണ്, ഫ്രിസിയാണ്. ഇതാണ് അവസ്ഥ. ഈ നൗറിഷിംഗ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് 4 സ്റ്റെപ്പാണുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഷാമ്പൂ ആൻഡ് കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് തല കഴുകണം. അപ്പോൾ ഞാൻ ലോറിയൽ പാരിസിൻ്റെ ഒരു ഷാമ്പൂ ആണ് ഉപയോഗിക്കുന്നത്. എസെൻഷ്യൽ ഓയിൽസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് ഷാമ്പൂവാണ്. അങ്ങനെ ഞാൻ ഷാമ്പൂ കണ്ടീഷണറൊക്കെ ഇട്ട് തല കഴുകിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയിട്ടാണ് തോന്നുന്നു ആ ക്രീം തേക്കേണ്ടത്. എന്നാലും ഉണങ്ങിയിട്ട് തേക്കാൻ തീരുമാനിച്ചു. അപ്പം മുടി ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ക്രീം തേച്ച് തുടങ്ങാം. ക്രീം അപ്ലൈ ചെയ്യുന്ന മുന്നേ ഞാൻ മുടി നന്നായിട്ട് ചീകി അതിൽ ജടയും കെട്ടൊക്കെ പോക്കുന്നുണ്ട്. ഈ ക്രീം ആഴ്ചയിൽ 2 തവണ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രം എടുത്തൊരു കപ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഹെയർ 2 പാർട്ടാക്കി എടുത്തിട്ട് ഞാൻ സ്മൂത്തനിങ് ചെയ്ത ഹെയറിൻ്റെ ഭാഗം ഞാൻ ഉള്ളോട്ടാക്കുന്നുണ്ട്. ഈ ക്രീം ബാക്കി ഉണ്ടെങ്കിൽ ആ സ്മൂത്തനിങ് ചെയ്ത ഭാഗത്തിടാം. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഈ ക്രീം അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഒരു ബ്രഷ് എടുത്തിട്ടാണ് ഞാൻ ക്രീം അപ്ലൈ ചെയ്യാൻ നോക്കിയത്. പക്ഷേ ആ ബ്രഷ് എനിക്ക് സ്യൂട്ടാവുന്നില്ല. അങ്ങനെ ഞാൻ കൈകൊണ്ട് തന്നെ ഹെയർ മൊത്തം അപ്ലൈ ചെയ്യാൻ നോക്കി. ഇതിൽ ഹെയറിൻ്റെ റൂട്ട് മുതൽ ടിപ്പ് വരെ ക്രീം അപ്ലൈ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത് മുടിയുടെ തട്ടത്തുണ്ടാകുന്ന പിളർപ്പൊക്കെ ഒഴിവാക്കും. പിന്നെ ഈ സലൂണിലേക്ക് സ്മൂത്ത്നെസ് കിട്ടുന്ന അവർ പറയുന്നത്. നമുക്ക് നോക്കാം എത്ര കിട്ടുന്നുണ്ടോയെന്ന്. ഇത് പാരബൻ ഫ്രീ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇതിന് നല്ലൊരു സ്മെല്ലാണ്. എന്താ കഴിക്കാൻ തോന്നുന്ന സ്മെല്ല്, ഒരു ക്രീം കേക്കിൻ്റെ ഒക്കെ സ്മെല്ലാണ് വരുന്നത്. ഇത് ഈ ക്രീമിൻ്റെ ഹാഫ് പോർഷൻ മാത്രം എടുത്ത് എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് തികയുന്നില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ക്രീമും കൂടി കുറച്ചും കൂടി തലയിൽ എടുത്ത് തേക്കുന്നുണ്ട്. അങ്ങനെ ഈ ഹെയർ മൊത്തം ഞാനിത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ക്രീം മുഴുവൻ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഹീറ്റിംഗ് മാസ്ക് തലയിൽ വെക്കുന്നതാണ്. അപ്പോൾ അതും കൂടി വെക്കണം. അതിന് വേണ്ടി മുടി ചുരുട്ടി കെട്ടി മാസ്ക് വെക്കുന്നുണ്ട്. ഇത് ശരിക്കും ക്യാപ്പല്ലേ, പക്ഷേ ഇതിൽ മാസ്ക് എന്ന് എഴുതിയത്. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ മാസ്ക് വെച്ചു. മാസ്ക് വെച്ചപ്പം തന്നെ നല്ല ഹീറ്റ് ആവുന്നുണ്ട്. അത് ഓവർ ഹീറ്റൊന്നുമല്ല, നമുക്ക് നമ്മുടെ ഹെയറിന് ഒരു നമ്മൾ സ്റ്റീം ചെയ്യുന്ന സെയിം ഹീറ്റാണ് വരുന്നത്. അങ്ങനെ ഇത് 5 മിനിറ്റ് മസാജ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഭയങ്കര എസെൻഷ്യൽ ഓയിൽസൊക്കെ ഉണ്ട്. ഓയിൽസ് കയ്യിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലുമാണ്. 2-3 മിനിറ്റ് മസാജ് ചെയ്തപ്പോൾ തന്നെ കൈ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ വീണ്ടും മസാജ് ചെയ്യാൻ തുടങ്ങി. സ്കാൽപ്പിൽ മാത്രം മസാജ് ചെയ്താൽ പോരാ, മുടിക്കും ഈ ഓയിൽസൊക്കെ നന്നായി പിടിക്കണമെങ്കിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യണം. അത് ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു 6-7 മിനിറ്റ് ഞാൻ മസാജ് ചെയ്തു. ഈ സ്റ്റീം ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മളോട് കഴുകാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓയിൽസൊക്കെ ഉള്ളതല്ല, അപ്പോൾ എന്തായാലും കഴുകണം. അങ്ങനെ ഇത് കഴുകിയിട്ട് കാണാം. കഴുകി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം സ്മൂത്ത്നെസ് ഉണ്ട്. സാധാരണ നനഞ്ഞ മുടി തൊടുന്ന സമയത്ത് ഒരു റഫ്നെസ്സാണ് ഉണ്ടാവാറ്. കുറച്ച് സ്മൂത്തായിട്ടുണ്ട്. ഇനി ഹെയർ ഡ്രൈ ആയ ശേഷം എങ്ങനെയുണ്ട് നോക്കാം. ഡ്രൈ ആയ ശേഷം എങ്ങനെയാണുള്ളത്, സ്മൂത്ത് തൊടുമ്പോഴൊക്കെ നല്ല സ്മൂത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. റഫ്നെസ്സോ ഡ്രൈനെസ്സോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സ്മൂത്തിന് ഇങ്ങനെയല്ല. എൻ്റെ മുടി ഞാൻ ഫ്രണ്ടിൽ സ്മൂത്ത് ചെയ്തിട്ടില്ലേ, അത് പാർലറിൽ നിന്ന് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ കിട്ടണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ അതുപോലെ കിട്ടാൻ വേണ്ടി സ്ട്രെയിറ്റ്നറോട് നിന്ന് സ്ട്രെയിറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ ഏകദേശം ഒരു പാർലറിൽ നിന്ന് ചെയ്യുന്ന സ്മൂത്തനിങ് എഫക്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല. കാരണം ഞാൻ ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ മുടിക്ക് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ ഇട്ടു. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല മുടി ആയത്. പക്ഷേ ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. കാരണം സാധാരണ ഞാൻ മുടി ചീകുന്ന സമയത്ത് മുടി ചീർപ്പിൽ തന്നെ കുടിയും കളിക്കും. ഭയങ്കര ഫ്രിസ്സിയും എന്താ പറയുക, ഒരു മാതിരി ഫീലാണ് മുടി ഉണ്ടാവുക. പക്ഷെ ഇപ്പോൾ നന്നായി സ്മൂത്തായിട്ടുണ്ട്. ഇങ്ങനെ എന്താ ചീകുമ്പോഴൊക്കെ നന്നായി നല്ല സുഖമുണ്ട്. ചീർപ്പ് ഇങ്ങനെ വെക്കുമ്പോഴേക്കും ചീർപ്പ് ഇങ്ങനെ ഒഴുകി പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ശരിക്കും പാർലറിൽ നിന്ന് സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുടി ഓരോ ഇഴകളും വിട്ട് വിട്ട് വരും. ഇതിപ്പോൾ അങ്ങനെ വരുന്നില്ല. മുടിക്കൊരു മിനുസം, അത്രേ പറയാനുള്ളൂ. ഇനി കുറേ ടൈം കഴിഞ്ഞാലും മുടി ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്ന് നോക്കാം നമുക്ക്.
ഞാൻ കുറേ തവണ മുടി ഞാൻ ചീകി. കാരണം എൻ്റെ മുടി സാധാരണ എനിക്ക് ഇങ്ങനെ ചീകാൻ കിട്ടാറില്ല. ഭയങ്കര ഫ്രിസി ആയതുകൊണ്ട് മുടി പൊട്ടിപ്പോവും, കൊഴിഞ്ഞു പോകുന്ന ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ചീകുന്ന സമയത്ത് മുടി കൊഴിയുന്നില്ല, മുടി പൊട്ടിപ്പോകുന്നുമില്ല. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ ചീകിക്കൊണ്ടേയിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഉള്ള മുടിയുടെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, നന്നായി സ്മൂത്തായിട്ടുണ്ട്. ഈ ക്രീം ഞാൻ ഓഫറിൽ വാങ്ങിയത് 279 രൂപ കൊടുത്തിട്ടാണ്. പക്ഷേ ഇതിന് മുന്നേ ഞാൻ കോൺഫ്ലവറും തേങ്ങാപ്പാലൊക്കെ ഉപയോഗിച്ച് യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ തലയിൽ ചെയ്തപ്പോൾ ഇതേ ഒരു എഫക്റ്റാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ വീണ്ടും ചെയ്താലോന്ന് ആലോചിക്കാം. അപ്പോൾ ഞാൻ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മുടി ഇതുപോലെ സ്മൂത്തനിങ് ചെയ്താലോ ആലോചിക്കുകയാണ്. എന്തായാലും ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ വീഡിയോ ആയിട്ടിടും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.